കൂർക്കം വലി അഥവാ സ്നോറിങ് മാറുന്നതിന് വളരെ ഫലപ്രദമായ നാച്ചുറൽ ഹോം റെമഡിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് പേരിൽ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. നമ്മൾ പോലും അറിയാതെ മറ്റുള്ള ആളുകൾക്ക് ഉണ്ടാകുന്നൊരു പ്രയാസം. രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഇപ്പോൾ അടുത്ത് ഭാര്യയാണ്, മക്കളാണ്, അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ബന്ധുമിത്രാദികളോ ആരാവട്ടെ നമ്മളോടൊപ്പം കിടന്നുറങ്ങുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സുഗമമായ രീതിയിൽ ഉറങ്ങാൻ കഴിയില്ല. അത്രത്തോളം സൗണ്ട് നമ്മൾ അറിയാതെ പോലും ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആളുകൾ, സാധാരണ അവരൊക്കെ താമസിക്കുന്നത് ബെഡ് സ്പേസിലാണ്. ഒരു റൂമിൽ 4-5 പേരൊക്കെ കാണും. എന്നാൽ ഈ സുഹൃത്തുക്കളോടൊപ്പം കിടന്നുറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥ. ഈ സൗണ്ട് കാരണം മറ്റുള്ള ആൾക്കാർ പ്രശ്നമുണ്ടാക്കുന്നു, ജോലിയിൽ നമുക്ക് സമാധാനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ബെഡ് സ്പേസ് കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ കംപ്ലൈൻറ്റ് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ നമുക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ ഒരു പരിഹാരം കാണാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ഒരു ഔഷധക്കൂട്ടും അതേപോലെ തന്നെ നമുക്ക് മറ്റ് ചില മാർഗ്ഗങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്, ദൈനംദിന ജീവിതത്തിൽ പാലിക്കേണ്ട ആവശ്യങ്ങൾ. ഇതിലേറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് നമുക്കറിയാം, ശ്വാസം നമുക്ക് സുഗമമായിട്ട് എടുത്ത് പുറത്തേക്ക് വിടാൻ പറ്റാത്തൊരവസ്ഥയാണ്. ശ്വാസം അത്രയും സ്ട്രെയിൻ ചെയ്ത് നമ്മൾ എടുക്കേണ്ടി വരുന്നുണ്ട്. കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്ത് ശ്വാസം വലിച്ചെടുക്കുന്നു. അതേപോലെ തന്നെ പുറത്തേക്ക് വിടുന്ന സമയത്ത് നമുക്ക് ഈ സൗണ്ട്, അസാധാരണമായിട്ടുള്ള ഈ ഒരു സൗണ്ട് ഉണ്ടാകുന്നുണ്ട്. പല ആളുകളിലും കൂടുതൽ കണ്ടുവരുന്നത് സൈനസൈറ്റിസ് ഇഷ്യൂസ് ഉള്ള ആളുകൾ, സ്ഥിരമായിട്ട് പുക വലിക്കുന്ന ആളുകൾ, അമിതമായിട്ട് വയറുള്ള ആളുകൾ, അതുപോലെ തന്നെ ശ്വസന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾ, കഫക്കെട്ടുള്ള ആൾക്കാർ, ഇവർക്കൊക്കെയാണ് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കണ്ടുവരുന്നത്. അപ്പോൾ സൈനസൈറ്റിസ് ഇഷ്യൂസ് ഉള്ള ആളുകൾ, ഇപ്പം നമുക്ക് സൈനസ് ഹോളുകളിൽ കഫം കെട്ടി നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് കൂടുതലായിട്ട് കഫം പുറത്തോട്ട് പോകാതിരിക്കുകയും എന്നാൽ ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടുന്നതിൽ ഒരു പ്രയാസമുണ്ടാകും. നെഞ്ചിൽ കഫം കെട്ടി നിൽക്കുന്ന ആൾക്കാർക്കും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും സൈനസൈറ്റിസ് ഇഷ്യൂസ് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള റെമഡീസുകൾ നമ്മൾ ചെയ്യേണ്ടി വരും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ശ്വസന സംബന്ധമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അമിതമായിട്ട് വയറിൻ്റെ വലിപ്പം, ദഹനം കുറഞ്ഞിട്ടൊക്കെ നമുക്ക് വയറിൻ്റെ വലിപ്പം തള്ളി നിൽക്കുന്ന അവസ്ഥ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളും ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ പറയാൻ പോകുന്ന ഈ റെമഡീസുകൾ നമ്മൾ തീർച്ചയായിട്ടും പാലിച്ചിരിക്കണം. ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുന്നേ, ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഒരു അരമണിക്കൂർ മുന്നേ, നമ്മുടെയൊക്കെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഐറ്റമാണ് ചെറുതേനെന്ന് പറയുന്നത്. അപ്പോൾ ചെറുതേൻ കിട്ടിയില്ലെങ്കിൽ നോർമൽ നല്ല പ്യുവറായിട്ടുള്ള ഹണി ആയിരിക്കണം. ചെറുതേനാണ് പ്രിയോറിറ്റി ഉള്ളത്. എന്നാൽ അത് കിട്ടിയില്ലെങ്കിൽ നോർമലായിട്ടുള്ള ഹണി ആയാലും കുഴപ്പമില്ല, അത് ഒറിജിനലായിരിക്കണം. അതും എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ, 1 സ്പൂൺ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലും അതുപോലെ തന്നെ ഒരു സ്പൂൺ ചെറുതേനും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് നമുക്ക് കുടിക്കാവുന്നതാണ് ഉറങ്ങുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ആയിട്ട്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള ഇൻഫ്ലമേഷനെ കുറയ്ക്കാനും അതുപോലെ തന്നെ കഫക്കെട്ടിനെ കുറയ്ക്കാനും ഈ പറഞ്ഞ പോലെ തന്നെ ശ്വസന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കുറയ്ക്കാനും വളരെയധികം സഹായിക്കുന്നുണ്ട്. അത് കാരണം നമുക്ക് ഈ കൂർക്കമ്പലി അഥവാ സ്നോറിങ് കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കും. അതാണ് ഒന്നാമത്തെ റെമഡി എന്ന് പറയുന്നത്. തുടർച്ചയായിട്ട് 30 ദിവസമാണ് നമ്മൾ പാലിക്കേണ്ടത്. പിന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേനിൻ്റെ അളവ് അല്പം കുറയ്ക്കാം. അതിൻ്റെ തേനിന് പകരം ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കരിപ്പെട്ടി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഒലിവ് ഓയിൽ പ്ലസ് കരിപ്പെട്ടി വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലിൻ്റെ കൂടെ നമുക്ക് കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ വേണമെങ്കിൽ ചേർക്കാം. ഓക്കെ, അത് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ. എന്നാൽ ഫസ്റ്റ് ആൻഡ് ബെസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ചെറുതേനും പിന്നെ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലുമാണ്. ഇത് രണ്ടുമാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. അതിന് രണ്ടാമത്തെ ചാൻസാണ് ഈ പറഞ്ഞ പോലെ കരിപ്പെട്ടി, അതല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ. ഓക്കെ, അത് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ മാത്രം അത് ശ്രദ്ധിച്ചാൽ മതിയാവും. ബാക്കി എല്ലാവർക്കും എന്താ പറയാം, ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സെയിം ആയിട്ട് ചെയ്യാം. ഇനിയിപ്പം ചെറിയ അളവിൽ ഈ പറഞ്ഞ പോലെ ചെറുതേൻ ലയിപ്പിച്ച് വെള്ളം ചേർത്ത്, ഇളം ചൂടുള്ള വെള്ളം ചേർത്തിട്ട് ലയിപ്പിച്ച് കഴിക്കുന്നുണ്ടും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മൾ തുടർച്ചയായിട്ട് 30 ദിവസം പാലിക്കേണ്ടത്, തുടർച്ചയായിട്ട് 30 ഡേയ്സ്. ഇനി നമുക്ക് ഇതിനോടൊപ്പം ചെയ്യേണ്ട മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നല്ല ഈ സമയത്ത് തന്നെ നമ്മൾ 1-2 മറ്റ് റെമഡീസ് കൂടി ഒന്ന് പാലിക്കണം. ഒന്ന്, നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കഫം ഉള്ളിലോട്ട് നിൽക്കുന്ന ശ്വസന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറണം. ശ്വാസം നന്നായിട്ട് എടുത്ത് പുറത്തേക്ക് വിടുന്നത്, ഈസിയായിട്ട് വിടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സ്റ്റീം എടുക്കേണ്ട ആവശ്യമുണ്ട്. തുളസി ഇല ഇട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആവി പിടിക്കാം. പുട്ടുകുടത്തിലേക്ക് വെള്ളം നിറച്ചിട്ട് നമുക്ക് ആവി പിടിക്കാം, അല്ലെങ്കിൽ സ്റ്റീമർ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആവി പിടിക്കാം. അത് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നെയാണ് ചെയ്യേണ്ടത്. അറ്റ്ലീസ്റ്റ് ഒരു ദിവസം ഒരു നേരമെങ്കിലും ചെയ്യാം. വൈകിട്ടായാലും കുഴപ്പമില്ല, രാവിലെ ആയാലും കുഴപ്പമില്ല. ഓക്കെ, ഇനി 2 നേരം ചെയ്തെന്ന് വെച്ചാലും ദോഷമില്ല. അതാണ് നമ്മൾ സ്റ്റീമാണ് പ്രധാനമായിട്ട് ഈ പറഞ്ഞ രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. മൂന്നാമതായിട്ട് നമ്മൾ പാലിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ത്രോട്ടിൻ്റെ ഭാഗവും അതുപോലെ തന്നെ സൈനസ് ഉള്ള ഭാഗം, ഫേസിൻ്റെ ഭാഗത്തും കൂടി നമ്മൾ ചെറിയ രീതിയിൽ മസാജ് കൊടുക്കണം. ഈ മസാജ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയോഗിക്കേണ്ടത്
നമ്മുടെയൊക്കെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് ആൽമണ്ട് ഓയിൽ എന്ന് പറയും, ബദാമിൻ്റെ ഓയിൽ. ഓക്കെ, അതൊക്കെ നമ്മുടെ മാർക്കറ്റിൽ, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നുണ്ട്. സ്വീറ്റ് ആൽമണ്ട് ആയാലും കുഴപ്പമില്ല, നോർമലി നമുക്ക് ഉള്ളിൽ കഴിക്കാൻ കിട്ടുന്ന ആൽമണ്ട് ആയാലും കുഴപ്പമില്ല. സ്വീറ്റ് ആൽമണ്ട് എന്ന് പറയുന്നത് സാധാരണ കോസ്മെറ്റിക് കടകളിലൊക്കെ കിട്ടുന്നതാണ്. നമുക്ക് ഫേസിലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. കാരണം മറ്റേതെങ്കിലും ഓയിലാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് പെട്ടെന്ന് പിമ്പിൾസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ആൽമണ്ട് ഓയിലിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകത്തില്ല. ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എടുക്കുക, കുറച്ച് എണ്ണ എടുത്തതിന് ശേഷം ഈ ത്രോട്ട്, ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്തുനിന്ന് താഴേക്ക് ഇതേ രൂപത്തിൽ ഇങ്ങനെ മസാജ് ചെയ്യുക. കണ്ടോ, അതിങ്ങനെ അല്പം തല ഉയർത്തി പിടിച്ചിട്ട് പതുക്കെ ഇതേ രൂപത്തിൽ ഒരു 15-20 പ്രാവശ്യം ഇങ്ങനെ മുകളിലോട്ടും താഴോട്ട് മസാജ് ചെയ്യുക. സിമ്പിളായിട്ട് ചെയ്താൽ മതിയാവും. ഓക്കെ, പിന്നെ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ തമ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇരുവശങ്ങളിലേക്ക്, കണ്ടോ, ഈ പുരുകത്തിൽ ഇരുവശങ്ങളിലേക്കും ഇതേപോലെ ഇങ്ങനെ മസാജ് കൊടുക്കാം. ഓക്കെ, അതേപോലെ ഈ മൂക്കിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ മസാജ് കൊടുക്കാം. സി, കണ്ടോ, ഇതൊക്കെ നമുക്ക് ഇതിങ്ങനെ കൊടുക്കാം മസാജ്. സൈനസ് ഹോളുകളിൽ തങ്ങി നിൽക്കുന്ന കഫം പൂർണ്ണമായിട്ട് പുറത്ത് കളയുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗ്ഗങ്ങളാണ് ഇങ്ങനെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിലുള്ള ഫേസ് മസാജും ത്രോട്ടിൽ ഈ കഴുത്തിൻ്റെ ഭാഗത്തും ചെയ്യേണ്ട മസാജും കൂടി ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗ്ഗം തന്നെയാണ്. തുടർച്ചയായിട്ട് 30 ദിവസം, 1 മാസമാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഉള്ളിൽ കഫം കെട്ടി നിൽക്കുന്നെങ്കിൽ അത് മാറിക്കിട്ടും. അത് മാത്രമല്ല, ശ്വസന സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾക്ക് ആശ്വാസമുണ്ടാവും. അതേപോലെ തന്നെയാണ് ഈ പറഞ്ഞ പോലെ ഇൻഫ്ലമേഷൻ, ഈ പറഞ്ഞ കഫക്കെട്ടൊക്കെ മാറി വരാൻ സഹായിക്കുന്നുണ്ട്. ഇത് കാരണം നമുക്ക് കൂർക്കം വലി അഥവാ സ്നോറിങ് മാറ്റിയെടുക്കാൻ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട്, കാരണം മലർന്ന് കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് സ്ട്രെയിൻ എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡ് ചരിഞ്ഞ് കിടക്കുന്നതും കൂർക്കം വലിക്ക് വളരെയധികം ആശ്വാസം കിട്ടുന്നൊരു മാർഗ്ഗമാണ്. ഒരു സൈഡ് ചരിഞ്ഞ് കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ വലതുവശത്തോട്ടും ചരിഞ്ഞ് കിടക്കാം, ഇടതുവശത്തോട്ടും ചരിഞ്ഞ് കിടക്കാം. അങ്ങനെ മാറി മാറി നമുക്ക് കിടക്കാം. അല്ലാതെ മലർന്ന് കിടന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കൂർക്കം വലി അധികമായിട്ട് വരും. അപ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വളരെ എഫക്റ്റീവായിട്ട് തന്നെ പ്രയോഗിക്കാൻ പറ്റുന്ന റെമഡിയാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒന്ന് ശ്രമിക്കുക. ഇതേപോലെ തന്നെ ഉള്ള ആൾക്കാർക്ക് ഈ വീഡിയോ പരിചയപ്പെടുത്തി കൊടുക്കുക. അതേപോലെ തന്നെ ഒരുപാട് ഹെൽത്ത് പരമായിട്ടുള്ള വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ സാജിദ് കടയ്ക്കലുള്ള യൂട്യൂബ് ചാനൽ സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.